നമസ്കാരം. അസാധാരണമായ ഒരു കാലത്തെ ക്രിസ്മസ് ആഘോഷം കടന്നു വരികയാണ്. ക്രിസ്മസിനെ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ഉണ്ണി യേശുവിൻ്റെ തിരുപ്പിറവിയെ അനുസ്മരിക്കുന്നതാണ് ക്രിസ്മസ് ആഘോഷം. ആഘോഷത്തിലെ ഏറ്റവും പ്രധാനമായും ക്രൈസ്തവ വീടുകളിലും ഭവനങ്ങളിലും ഒരുക്കുന്നത് പുൽക്കൂടാണ്. പുൽക്കൂടൊരുക്കി ശ്രദ്ധേയനാവുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടാം. ഒരു വേറിട്ട വാർത്തയിലേക്ക്. ചേർത്തല കാളേക്കുളം കരീച്ചിറയിൽ ദിവാകരനും ഭാര്യ അമ്പിളി അമ്പിളിയും ചേർന്നാണ് പുൽക്കൂട് ഒരുക്കുന്നത്. ദിവാകരൻ നമ്മളൊപ്പം ചേരുന്നു. എത്ര നാളായി ഈ പുൽക്കൂട് ഒരുക്കുന്നത്? അഞ്ച് വർഷമായി തുടങ്ങിയിട്ട്. അഞ്ച് വർഷവും 22-ാം തീയതിയോടുകൂടി തീർന്നു പോകുന്നുണ്ട്. പിന്നെ ഓർഡർ അനുസരിച്ച് പണിത് കൊടുക്കുക ചെയ്യാറുണ്ട്. വലിയ ലാഭമുള്ളതുകൊണ്ടാണോ തുടർന്ന് പോകുന്നത്? കുഴപ്പമില്ല, ജീവിച്ചു പോകാനുള്ളത് പൈസ നിന്ന് കിട്ടും. എത്ര രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്? അപ്പോൾ ഞങ്ങളിവിടെ ഇവിടെ വിൽക്കുന്നത് 450 രൂപയ്ക്ക് ഇവിടെ വിൽക്കും. കടകൾക്ക് കൊടുക്കുന്നുണ്ട്. കടകൾക്ക് കൊടുക്കുന്നത് അവർക്ക് 325 രൂപയ്ക്ക് കടകൾക്ക് കൊടുക്കും. അപ്പോൾ അവർക്കും ഒരു ലാഭവിഹിതമാവും. നമുക്ക് മറ്റുള്ള ചിലവുകളില്ലാണ്ട് അവരൊന്നും എടുത്തിട്ട് വെക്കോളും. കഴിഞ്ഞ കൊല്ലം എത്ര? കഴിഞ്ഞ കൊല്ലം ഏതാണ്ട് 120 രൂപയോളം. 120,000 രൂപയോളം. എത്ര നമ്പർ? എത്ര നമ്പർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 500-600 കഴിഞ്ഞ പ്രാവശ്യം പോയിരുന്നു. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ അത്രയും സജ്ജമാക്കുന്നുണ്ടോ? അതെ, കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ സാധനം പാഴ്സലായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ കോവിഡ് ആയ കാരണം ഞങ്ങളൊരു 1,300 എണ്ണേ ഈ വർഷം ചെയ്യുന്നുള്ളൂ. എന്തൊക്കെ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്? ഇത് ഞങ്ങൾ ചെയ്യുന്നത് ഫർണിച്ചർ യൂണിറ്റ് ഉണ്ട്. അതിൻ്റെ വണ്ണം കുറഞ്ഞ ഭാഗങ്ങൾ അറുത്ത് റീപ്പുകളാക്കി നമ്മളുടെ മെഷീനിൽ തന്നെ അറുത്ത് റീപ്പുകളാക്കി സ്റ്റാക്കിലൊക്കെ സൂക്ഷിക്കും. അത് ടൈമാകുമ്പോൾ നമ്മൾ അത് ഇപ്പോൾ ഇത് ഓരോ ഐറ്റങ്ങളായിട്ട് ഗ്രില്ലും ഐറ്റങ്ങളും ടോപ്പും ഒക്കെ ആയിട്ട് മാറ്റും. പിന്നെ ഇതിൻ്റെ മുകളിൽ വെക്കുന്ന ദർഭ എന്ന് പറയുക, പോസിറ്റീവ് എനർജിയാണ് ഈ സാധനം. ദർഭ ഇരിക്കുന്ന വീടുകളിൽ നെഗറ്റീവ് എന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ടാകില്ല. ഹിന്ദു മത ആചാരപ്രകാരം നമ്മുടെ ക്ഷേത്രങ്ങളിലും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് ദർഭ. ഈ ദർഭ എന്ന് പറയുന്ന സാധനം ഒരു 5-6 വർഷത്തേക്ക് പൊടിഞ്ഞു പോകില്ല, എലി കടിക്കത്തില്ല. വൈക്കോൽ വെച്ചാണ് മറ്റുള്ളവരുണ്ടാക്കുന്നത്. അവരുണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ വരും വർഷം ഇത് വൈക്കോൽ എലി നിന്ന് പോകും, പിന്നെ റിപ്പയർ ചെയ്യണം. നമ്മളുടെ ഈ പറയുന്ന പുൽക്കൂട് ഇപ്പോഴും ഈ 5 വർഷം മുമ്പ് മേടിച്ചവർ വീണ്ടും മേടിക്കേണ്ടി വന്നിട്ടില്ല. അവരുടെ കയ്യിൽ ഇപ്പോഴും സാധനമുണ്ട്, സ്റ്റോക്കുണ്ട്. ഒരെണ്ണം വാങ്ങിയാൽ 5 വർഷം സുഖമായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മളിത് സുരക്ഷിതമായിട്ട് പൊടി കയറാണ്ട് പ്ലാസ്റ്റിക് ഇട്ട് മൂടി വെച്ചാൽ പുതിയത് ഇന്ന് എങ്ങനെ ഇരിക്കുന്ന അതേ കളറായിരിക്കും അന്നും, മാറ്റം ഉണ്ടായത്. ദർഭയ്ക്ക് ഒറ്റ കളറേ ഉള്ളൂ ഉണങ്ങി വരുമ്പോൾ. പച്ചയ്ക്ക് പച്ചക്കളറും ഉണങ്ങി വന്നു കഴിഞ്ഞാൽ ഗോൾഡൻ കളറുമാണ്. അത് ഈർക്കിൽ പോലെയാണ് ഇരിക്കുന്നത്. പലരും ചോദിക്കാറുണ്ട് ഇത് ഇന്ന പോലെ ഈർക്കിയാണോ എന്നുള്ളത്. ഉണങ്ങി വരുമ്പോൾ ഈർക്കിലെ പോലെ ഇരിക്കുന്നത് ബലമാണ്, ആ സാധനം പൊടിഞ്ഞു പോകത്തില്ല. പിന്നെ നമ്മളിത് സ്റ്റാപ്ലർ പിന്നിലാണ് അടിക്കുന്നത്, ആണിയല്ല, അതുകൊണ്ട് തുരുമ്പിക്കുകയില്ല. സാധാരണ നിലയിൽ ഈ കച്ചിലെല്ലാം ഉപയോഗിച്ചാണല്ലോ പുൽക്കൂട് ഒരുക്കുന്നത്. സാധാരണ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊന്നും വരണം ഇതിലോട്ട് പറഞ്ഞത്? ഒരു സുപ്രഭാതത്തിൽ വർക്കുകൾ കുറവായിരുന്നപ്പോൾ നമുക്ക് തോന്നി ഒരു വീട്ടിൽ ഇന്നലെ ഇപ്പോൾ ദർഭകൾ നിൽപ്പുണ്ട്. അവർ 10,000 കണക്കിന് രൂപ കൊടുത്താണ് സാധനം വെട്ടിച്ച് മാറ്റുന്നത്. അപ്പോൾ നമ്മൾ ആ സാധനം നമ്മൾ ഞാനും എൻ്റെ ഭാര്യയും കൂടി പോയി വെട്ടി കെട്ടി അവിടെ തന്നെ വേലത്തിട്ട് പിറ്റേ ദിവസം ഈ സാധനം കൊണ്ടുവരും. കൊണ്ടുവന്ന് നമ്മൾ മുകളിൽ സ്റ്റോക്ക് ചെയ്യും. വർക്ക് നമുക്ക് മറ്റുള്ള വർക്കില്ലാത്ത സമയത്ത് നമ്മളിത് ചെയ്യും. അത് വിലയ്ക്ക് വാങ്ങുന്നില്ല? ഒന്നും വിലയ്ക്ക് വാങ്ങുന്നില്ല. ഒരു സാധനം വാങ്ങുന്നുണ്ട്, ഹാർഡ് ബോർഡ്. ഇതിന് ഉപയോഗിക്കുന്ന ഹാർഡ് ബോർഡാണ് എൻ്റെ ടോപ്പും ബോട്ടവും. പിന്നെ നമ്മൾ എന്ന് പറയുന്ന സ്റ്റാപ്ലർ പിന്നെ. ഇപ്പോൾ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള, എത്ര എണ്ണം നിർമ്മിച്ചു കഴിഞ്ഞു, ഇനി എത്ര എണ്ണം നിർമ്മിക്കാനാണ് ഉദ്ദേശം? ഇപ്പോൾ നമ്മൾ ഒരു 10-40 നിർമ്മിച്ചു. അതിൽ ഒരു ഇന്നലെ ഒരു 5-8 എണ്ണം പോയു. പിന്നെ ഇനിയിപ്പോൾ ബാക്കി കവർ ചെയ്തെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കടകൾക്ക് വെക്കുന്ന 15-ാം തൊട്ട് കടകൾക്ക് വെക്കാൻ തുടങ്ങും. ഡിമാൻഡുണ്ട്? ഡിമാൻഡുണ്ട്, ഡിമാൻഡുണ്ട്. ഡിമാൻഡ് ഉള്ളതുകൊണ്ടാണല്ലോ ഇനി 5-ാം വർഷവും ഇത് ചെയ്യുന്നത്. കഴിഞ്ഞ എല്ലാ വർഷവും 22-ാം തീയതി 24-ാം തീയതി വരെ കച്ചവടമുള്ളതാണ്. പക്ഷേ 22-ാം തീയതി തീർന്നിട്ട് ഓരോരുത്തർ അറിഞ്ഞായിട്ട് വന്നിട്ട് 15-20 മിനിറ്റ് നമ്മൾ അപ്പോൾ തന്നെ ചെയ്ത് കൊടുക്കും. അമ്പിളിയെ ഭാര്യ അമ്പിളിയെ പഠിപ്പിച്ചെടുത്തതാണോ? അമ്പിളിയെ പഠിപ്പിച്ചെടുത്തതാണോ? അമ്പിളിയെ പഠിപ്പിച്ചെടുത്തതാണ്. അമ്പിളിയെ എന്ന് പറഞ്ഞാൽ പഠിപ്പിച്ച് പഠിക്കാനായിട്ടെന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു ഇച്ചിരി നമുക്കൊരു ബുദ്ധിയുള്ള ആൾക്കാർക്ക് 2 മണിക്കൂർ കൊണ്ട് ചെയ്യാവുന്ന ഏർപ്പാടേ ഉള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് സ്റ്റാപ്ലർ അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കയ്യിൽ കയറും. ഏതാണെങ്കിലും ഇത് വ്യാവസായികാടിസ്ഥാനത്തിൽ തുടരാൻ തന്നെ? അതെ അതെ, ഇത്തവണ കൊറോണ ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഇത് കടകൾക്ക് ഇപ്പോൾ 2-3 ജില്ലക്ക് നമുക്ക് വെക്കാൻ താല്പര്യമുണ്ട്, ഉണ്ടായിരുന്നു. കൊറോണ ആയതുകൊണ്ട് ഇത്തവണ നമ്മളത് ചെയ്യുന്നില്ല. അടുത്ത വർഷം തൊട്ട് നമ്മൾ കടകൾക്ക് വെക്കും. കടകളിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നത് സാമ്പത്തികം മേടിച്ചിട്ടല്ല, വിൽക്കുക. വിറ്റ് കഴിഞ്ഞ് ബാക്കിയുള്ള ഞങ്ങൾ മടക്കും. 26-ാം തീയതി വിറ്റതിൻ്റെ കാശും മേടിക്കും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ദിവാകരൻ അമ്പിളി ദമ്പതികൾ പുൽക്കൂട് നിർമ്മാണത്തിൽ സജീവമാണ്. കഴിഞ്ഞ 5 വർഷക്കാലമായി പുൽക്കൂട് നിർമ്മാണത്തിൽ സജീവമാണ്. ഇക്കൊല്ലത്തെ ഞാൻ ആദ്യം സൂചിപ്പിച്ചു, അസാധാരണമായ ഒരു കാലത്തെ ക്രിസ്മസ് ആഘോഷമാണ്. എങ്കിലും ആഘോഷത്തിന് അവരവരുടെ ക്രൈസ്തവ ഭവനങ്ങളിലും പള്ളികളിലുമെല്ലാം
പുൽക്കൂട് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമാണ്. വേറിട്ട ഒരു പുൽക്കൂടാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കച്ചിൽ ഉപയോഗിച്ചാണ് സാധാരണ പുൽക്കൂട് നിർമ്മിക്കുന്നത്. എന്നാൽ ഇവിടെ ദർഭ ഉപയോഗിച്ചാണ് പുൽക്കൂട് നിർമ്മിക്കുന്നത്. അത് എലി കടിക്കുകയോ അങ്ങനെ നാശനഷ്ടം വരികയോ ചെയ്യില്ല. 5 കൊല്ലക്കാലം യാതൊരു കേടുപാടും സംഭവിക്കാതെ ഇത് ഇരിക്കും എന്നതാണ് ഈ പുൽക്കൂടിൻ്റെ പ്രത്യേകത എന്ന് ഇദ്ദേഹം നമ്മോട് പങ്കുവയ്ക്കുന്നു. ന്യൂസ് ടൈം, ബിൻ മീഡിയ, ചേർത്ത്.